ഹലോ, അസ്സലാം വലൈക്കും. അപ്പോൾ നമ്മളെ പെരയത്ത് പണി എളുപ്പം നമുക്ക് എങ്ങനെ കഴിച്ചാന്ന് നമുക്കൊന്ന് നോക്കട്ടോ. അപ്പോൾ ഇതാ പുറത്തത്തെ അടുപ്പത്ത് ഞാൻ ചോറവിടെ തീമട്ടിക്കണം കേട്ടോ. പിന്നെ ഗ്യാസിന്മേ കൈപ്പങ്ങ ഉപ്പേരിയും വെച്ചിക്കണേ. അതൊന്ന് വേവിച്ച് വരുമ്പോഴത്തേന് നമുക്ക് എന്താ മീൻ നന്നാക്കട്ടോ. അപ്പോൾ അതവിടെ വേവട്ടെ. പിന്നെ അന്ന് ഉണക്ക മീനാണ് കേട്ടോ ഉപയോഗിച്ചത്. പിന്നെ ഇതായില മീനുണ്ടായിരുന്നു. പിന്നെ ഉണക്കമീൻ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടാണ് അയില മീൻ വാങ്ങിയത്. അപ്പം ഒന്ന് അയിലമീൻ എന്താ നന്നാക്കി കേക്ക് അവിടെ കുക്കും ചെയ്യാം. ഉണക്കമീൻ ഇന്ന് പൊരിച്ചും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഉണക്കമീൻ്റെ തൗലിയൊക്കെ ആദ്യം ഒന്ന് കളയട്ടെ കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ചാറും വെക്കണം. പുളിഞ്ചാറ് ഇതിൻ്റെ തലയൊക്കെ ഇട്ടുങ്ങാണ്ട് അപ്പോൾ ആദ്യം ഇതൊന്ന് തോലൊഴിച്ചട്ടെ. അപ്പോൾ തോലൊഴിച്ച് പിന്നെ ഒന്ന് നടുക്ക് മുറിച്ചിട്ട്, കാരണം വലിയ ഉണക്കമീനാണ്, വലുതായതുകൊണ്ട് തന്നെ ഇതൊന്ന് നടുക്ക് മുറിച്ചിങ്ങാണ്ട് പിന്നെ ഇതിൻ്റെ വാരൂതൊക്കെ എടുത്തുങ്ങാണ്ട് ചാറും വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതങ്ങനെ മുറിച്ചണുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഹൃദയകാരം പണി, നമുക്ക് കജ്ജനില്ല, എളുപ്പം കജ്ജനില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ എളുപ്പം കജ്ജാത്തതിന് കാരണം നമ്മൾ തന്നെ നിൽക്കാറും. കാരണം നമ്മൾ ഒരു മണിയെടുത്ത് പിന്നെ കുറച്ച് എവിടേക്കൊന്ന് പോകും, അല്ലെങ്കിൽ നമ്മൾ ഫോണുമ്പോൾ നോക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ സമയം ഇവിടെ പോവുകയാണ്. നേരെ മറിച്ച് ഒരു പണി കജ്ജുമ്പോയിട്ട് അടുത്ത പണി അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ചോറും കൂട്ടാനും പെട്ടെന്ന് കജ്ജും ചേച്ചും ഉണ്ടാക്കിയാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൈപ്പങ്ങ ഉപ്പേരി അവിടെ വേവിച്ച് പിന്നെ ഞാൻ മീൻ പൊരിച്ചിട്ടോ ചെയ്യണത്. അപ്പോൾ ആ മീൻ പൊരിച്ച ഞാൻ ഓയിൽ അവിടെ പാങ്ങിക്കണ്, അതൊന്ന് ചൂടായിട്ട് മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ അതിക്ക് എല്ലാ ഉള്ളിയും കൂടി അവിടെ അരിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ആ ഓരോ മീനിങ്ങനെ ചൂടായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ മീനും ഇതിക്ക് ഇട്ട് കൊടുത്തേക്കണേ. കുറച്ച് മീൻ അവിടെ മാറ്റി വെച്ചേക്കണം കേട്ടോ, പുളിഞ്ചാറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ ഇതാക്കണം കേട്ടോ. കൈപ്പങ്ങ ഉപ്പേരി വട റെഡി ആയിക്കണിഞ്ഞ് ഇതൊന്ന് തോന്നിച്ചണം. അപ്പോൾ ഇതാ ഉള്ളി. അപ്പോൾ അതൊക്കെ ഇതായിട്ട് കുട്ടികളെ അച്ഛനും കൂടി കേക്കുണ്ടാവും കേട്ടോ ചിലപ്പോൾ. അപ്പോൾ ഇതാ ഇനി പുളി നമ്മൾ വെള്ളത്തിലിടുക കേട്ടോ. പുളിഞ്ചാറ് വെക്കാനാണ്. അപ്പോൾ പുളി വെള്ളത്തിൽ ഇട്ടേക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കുക. പിന്നെ തേങ്ങ അവിടെ അരച്ച് വെച്ചിരിക്കണേ ചാറക്കുള്ളേ. അപ്പോൾ മീനായാൽ ഒന്ന് മറിച്ചിട്ടായിക്കണം. നോക്കിയതാ പയറ്റില്ല, മീനൊക്കെ ശരിക്കായി വരട്ടെ കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ നമ്മൾ എന്താ അടുക്കളയിലത്തെ പണിക്കായിട്ട് നിൽക്കുക. വേറൊരു പണി ഫോണുമ്മക്കും മൈമക്കും ഉദയമക്കും നോക്കാതെ ഇങ്ങനെ നിന്നാൽ നമ്മൾ പണി പെട്ടെന്ന് കച്ചു കേട്ടോ. അപ്പോൾ എളുപ്പം തീർക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പണി ഇതേപോലെ ഒന്ന് വെച്ചുമ്പോൾ ഒന്ന് അടുപ്പിന്ന് ഗ്യാസ് ഓഫ് ആക്കാതെ അപ്പോഴത്തെ നമ്മൾ അടുത്ത പണി നോക്കുക. അങ്ങനെയൊക്കെ ആയാൽ തന്നെ പണി വേഗം കച്ചട്ടോ. അപ്പം ഇനി ഞാൻ ഉപ്പേരി തൂമിച്ചല്ല നിൽക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കണം എന്നിട്ടേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒന്ന് മൂപ്പിച്ച് ഒന്ന് മൂത്തങ്ങാട് വരട്ടെ. എന്നിട്ട് നമുക്ക് കയ്പങ്ങട്ടങ്ങാട് ഒന്ന് തൂമിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ചാറ് വെക്കാൻ നോക്കുകയാണ്. പിന്നെ നമ്മൾ ചോറും കൂട്ടാനും ആയതിനെ പിന്നെ ഒന്ന് അടിച്ചൊരു തൂത്തി എടുക്കാനല്ലേ ഉള്ളൂ, വേറെ പണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ബാക്കിയുള്ള പണിക്കൊക്കെ തന്നെ നമ്മൾ അടുക്കളയിൽ പണി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എന്തിമക്കൊക്കെ തരും നമ്മൾ ഇത് വേഗം കഴിച്ചു. അല്ല മടി പിടിച്ച് നിൽക്കുകയാണെങ്കിൽ പിന്നെ എല്ലാത്തിനും മടി തന്നെ കയറാട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരി വട തോമിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി അവിടെ തോമിച്ച് മാറ്റി ഇനി നമ്മൾ എന്താ ചട്ടിക്ക് പുളിവെള്ളം പറഞ്ഞു കൊടുക്കട്ടോ ചെയ്യണത്. എളുപ്പത്തിൽ വേഗം പുളിഞ്ചാറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിക്കാൻ മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, പെരിഞ്ചീരപ്പൊടി, ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണ് ഒക്കെ ഇട്ട് കൊടുത്താണ് നല്ലോണം ഇങ്ങോട്ട് അലക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്നുണ്ട്. നല്ലോണം ഒന്ന് തിളച്ചിട്ട് നമ്മളിതിക്ക് മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യണത്, ഉണക്കമീൻ. അപ്പോൾ ഉണക്കമീൻ പൊരിച്ചാണെങ്കിൽ പിന്നെ അവിടെ പുളിഞ്ചാറ് അങ്ങനെ ഉണ്ടാക്കാന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിൻ്റെ തല ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് അലക്കി കൊടുക്കുക കേട്ടോ. ഇതൊന്ന് കടന്ന് നല്ലോണം ഒന്ന് വേവട്ടെ. അപ്പോൾ എളുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ചാറുണ്ടാക്കട്ടോ. ഏകദേശം അത് ആവാനിരിക്കണേ.
നല്ലോണം ഒന്നും കൂടെ ഒന്ന് വേവട്ടെ കേട്ടോ. ഇനി അതിലേക്ക് തക്കാളിയൊന്നും ചേർത്ത് കൊടുക്കില്ല, കാരണം ഇത് നല്ല പുളിയുണ്ട്. ഇനി തക്കാളിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചിലരതിലേക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ, ഞാൻ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് നല്ലോണം വെന്തിക്കണം. ഞാൻ എന്നിട്ട് അതിലേക്ക് തേങ്ങ അരച്ചും കൂടി പാർന്ന് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് തൂമിച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് നോക്കിയപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഇനി ഉപ്പൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം തിളച്ചപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പിട്ടൊക്കെ നല്ലോണം ഒന്ന് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളെ ചോറും കൂട്ടാനൊക്കെ അവിടെ ആയി. ഇനി വേഗം അടിച്ചൊരു തൂത്തോട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് അടിച്ചൊരു എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ചോറും കൂട്ടാനും ഇതൊക്കെ. അപ്പോൾ പെട്ടെന്ന് നമ്മളെ ചോറും കൂട്ടാനൊക്കെ ആയി. ചാറും ആയി, ഉപ്പേരിയായി, ചോറും ആയി, മീൻ പൊരിച്ചതും ആയി, ഒക്കെ ആയില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.